പ്രസിഡന്റെ, ആ കുമ്മനത്തിനെ മിസോറാമിലേക്ക് പൊക്കിയത് പ്രൊമോഷൻ ആന്നോ പണിഷ്മെന്റ് ആന്നോ നിങ്ങൾക്ക് എന്നാ തോന്നുന്നേ? എനിക്കത് പ്രമോഷനായിട്ടാ തോന്നുന്നേ. പണിഷ്മെന്റ് ആണെങ്കിൽ ചെങ്ങന്നൂരെ കലാശക്കൊട്ടിനിടയിൽ അവരങ്ങേർക്കിട്ട് കൊട്ടുവോ? ഒട്ടു പെട്ടിയിലാകുന്നവരെയെങ്കിലും കാത്തു നിൽക്കില്ലേ? എന്നാന്നറിയത്തില്ല, എനിക്കത് പണിഷ്മെന്റ് ആയിട്ടാ തോന്നുന്നേ. ഇല്ലെങ്കിൽ പിന്നെ അതിയാനോടൊരു വാക്ക് ചോദിക്കുകയും ചെയ്യത്തില്ലായിരുന്നു. എനിക്കത് പണിഷ്മെന്റ് എന്നല്ല, എട്ടിന്റെ പണിയായിട്ടാ തോന്നുന്നത്. പ്രമോഷൻ എന്ന വ്യാജേനെ കുമ്മനത്തെ അമിത്ഷാ ഇവിടുന്ന് പൊക്കി മാറ്റിയെന്നാണ് എന്റെ പക്ഷം. അങ്ങനെ പൊക്കിക്കളയാൻ ഇവിടെ എന്തിനാ ഉണ്ടായേ? തമ്മിലടിയും പുട്ടടിയും അല്ലാതെ സംസ്ഥാനത്ത് പാർട്ടി പ്രവർത്തനം മെച്ചപ്പെടുന്നില്ലല്ലോ. പാർലമെന്റ് തെരഞ്ഞെടുപ്പാണെങ്കിൽ വന്നിങ്ങ് മൂക്കിത്തൊടുകയും ചെയ്തില്ലേ? അപ്പോൾ ഒരു പുതിയ നേതൃത്വത്തെ കൊണ്ടുവന്ന് കാര്യങ്ങൾ മെച്ചപ്പെടുത്തുകയാണ് കേന്ദ്രത്തിൻ്റെ ലക്ഷ്യം. എനിക്ക് തോന്നുന്നത് വേറൊന്നാണ്. ഇക്കൊല്ലം അവസാനം മിസോറാമിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കർണാടക കളിക്കേണ്ടി വന്നാൽ അവർക്കതിന് പറ്റിയ ഒരു ഗവർണറെ വേണം. കന്നഡയിലെ വാജുഭായി വാലയെ വെല്ലുന്ന വേറൊരു വാല്, അതിനാണ് അവർ കുമ്മനത്തെ കൂട്ടിയത്. അതിനിവിടെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരിക്കുന്ന കുമ്മനെണ്ണം മാത്രമേ ഉള്ളാണ്, വേറെ ആരുമില്ലേ? എടാ, ആളിൻ്റെ ക്ഷാമമല്ലല്ലോ, ആളിൻ്റെ പ്രവർത്തന രീതിയും കൂടി നോക്കണ്ടേ? വക്രബുദ്ധിക്കാരനായ അമിത്ഷായുടെ വക്രതരം അതുപോലെ അനുസരിക്കുന്ന കുമ്മനത്തെ പോലൊരു സ്വയം സേവകൻ വേറെ ആരുണ്ട് കേരളത്തിൽ? നിങ്ങൾ ആ പറഞ്ഞതിനോട് പൂർണ്ണമായും ഞാൻ യോജിക്കുന്നു. കുമ്മനത്തിൻ്റെ സ്ഥാനത്ത് സി കെ പത്മനാഭനെയോ ശ്രീധരൻ പിള്ളയെയോ മിസോറാമിലേക്ക് വിട്ട അവരെങ്ങനെ പ്രവർത്തിക്കും? കേന്ദ്ര നേതൃത്വം പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കുമെങ്കിലും അതിലൊരൽപ്പം വെടുപ്പം വൃത്തിയും ബാക്കിയുണ്ടാവും. കുമ്മനത്തെ പോലെ ആവില്ല. എന്നതായാലും മണ്ണും ചാരി നിന്ന കുമ്മനത്തിന് മിസോറാം ബമ്പർ അടിച്ചു എന്ന് പറഞ്ഞാൽ മതി. അടിച്ചത് ചൊരണ്ട് ലോട്ടറി ആണെങ്കിലും ലോട്ടറി ലോട്ടറി തന്നെ ഇല്ലയോ? കുടിക്കാനും തൊലിക്കാനും പറ്റാത്തതൊക്കെ മനക്കലേക്ക്.